നമ്മളിൽ പലരും ഉപയോഗിക്കുന്ന സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെയും വാഹനങ്ങളുടെ തിളക്കമേറിയ നിറത്തിനും പിന്നിൽ നിറം മങ്ങിയ ദുഷ്കരമേറിയ ആയാസകരമേറിയ അപകടം നിറഞ്ഞ തൊഴിൽ ചെയ്യുന്ന കുറെ മനുഷ്യരുടെ വിയർപ്പും രക്തവുമുണ്ട്. മൈക്ക എന്നറിയപ്പെടുന്ന ധാതുവിന്റെ ഖനന മേഖലയിൽ യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ യാതൊരുവിധ സൗകര്യങ്ങളും തൊഴിൽ ചെയ്യാനുള്ള ഉപകരണങ്ങളുമില്ലാതെ ചെറിയ കുട്ടികളെ പോലും ബാലവേലയ്ക്കായി ഉപയോഗിക്കുന്നതുമായ ഒരു മേഖലയാണ് മൈക്ക ഉൽപാദനവും ഇതിനോടനുബന്ധിച്ചുള്ള തൊഴിലുകളും. അത് മറ്റെങ്ങുമല്ല നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൈക്കയുടെ നിക്ഷേപമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ രാജ്യം. സിൽക്കലിന്റെയും കാർബണിന്റെയും സമ്മിശ്രമായിട്ടുള്ള ഈ ധാതു വിവിധ മേഖലയിൽ ഉപയോഗിക്കുന്നു. മേക്കപ്പ്, പെയിന്റിംഗ് എന്നിവയ്ക്കൊപ്പം പ്ലാസ്റ്റിക് പ്രിന്റിംഗ്, കേബിളുകളുടെ ഇലക്ട്രിക്കൽ ഇൻസുലേഷൻ, ഫൈബറിന്റെയും സിമെന്റിന്റെയും നിർമ്മാണത്തിനായി, ടയറുകളുടെ ബ്രേക്ക് പാഡിന്റെ നിർമ്മാണത്തിനായി, സാറ്റലൈറ്റുകളുടെയും വിമാനങ്ങളുടെയും നിർമ്മാണത്തിനായിട്ടും ചികിത്സാ രംഗത്തുമെല്ലാം വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് മൈക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ധാതു നിക്ഷേപമുള്ളത് ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, ഒഡീഷ, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ്. ഇതിൽ ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഈ ധാതുവിന്റെ നിക്ഷേപമുള്ളത്. ഈ സംസ്ഥാനങ്ങളിലെ വലിയൊരു ഭാഗം ജനങ്ങൾ, അത് ആദിവാസി മേഖലയിൽ ഉൾപ്പെടെയുള്ള ജനങ്ങൾ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നു. ദാരിദ്ര്യവും മറ്റു തൊഴിലുകൾ ലഭിക്കാത്തതുമാണ് ഈ കാഠിന്യമേറിയ തൊഴിൽ ചെയ്യാൻ ഈ ജനതയെ പ്രേരിപ്പിക്കുന്നത്. അത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും റാറ്റ് ഹോൾ എന്നറിയപ്പെടുന്ന വളരെ ചെറിയ ഗുഹയിലൂടെ ഈ അണിക്കുള്ളിലേക്ക് പ്രവേശിക്കും. ഏത് സമയവും ഇടിഞ്ഞു വീഴാവുന്നതും കൂർത്ത മുനയുള്ള പാറകൾക്കിടയിലൂടെയുമാണ് അവർ ഇതിനകത്തേക്ക് യാത്ര ചെയ്യുന്നത്. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളോ കൃത്യമായ വെളിച്ചമോ മറ്റു ഉപകരണങ്ങളോ ഒന്നും ഉണ്ടാകില്ല. ഇതൊന്നുമില്ലാതെ ഇവർ ഈ കനിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയും മണിക്കൂറുകളെ ശ്രമം കൊണ്ട് അവർ അവിടെ നിന്നും മയക്ക ശേഖരിക്കും. അത് അവർ തന്നെ ചുമന്ന് പുറത്തെത്തിക്കുകയും ഇടനിലക്കാർക്ക് ഇത് 1 കിലോയ്ക്ക് 5 രൂപ നിരക്കിൽ വിൽക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഈ മനുഷ്യർ ഒരു ദിവസം ഇത്രത്തോളം കഠിനമായ അല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയ തൊഴിലിലൂടെ സമ്പാദിക്കുന്നത് കേവലം 150 രൂപയിൽ താഴെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിലെ കുട്ടികൾ സഹിതമുള്ള എല്ലാ പേരും ഈ തൊഴിൽ ചെയ്യാൻ നിർബന്ധിതരാകുകയാണ്. എന്നാൽ മാത്രമേ അവർക്ക് കാര്യമായ എന്തെങ്കിലും തുക ഈ തൊഴിലിലൂടെ സമ്പാദിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഈ പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ അതിനകത്ത് മുൻപ് സ്ഥാപിച്ചിട്ടുള്ള മൈനുകൾ പൊട്ടിത്തെറിക്കുകയോ അതുമല്ലെങ്കിൽ ഗുഹ ഇടിഞ്ഞു വീഴുകയോ ചെയ്ത് കുടുംബത്തോടൊപ്പം ഇവിടെ ജീവനോടെ കുഴിച്ചുമുറിപ്പെടുകയും അതിജീവിക്കുന്നവർക്ക് വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അത് ശ്വാസകോശ സംബന്ധമായിട്ടും അല്ലെങ്കിൽ ക്ഷയം പോലെയുള്ള മാരക രോഗങ്ങളിനെ അവർക്ക് പിടിപെട്ടേക്കാം. ഈ ഖനികളിൽ അവർ പ്രവേശിക്കുന്നത് കേവലം ഒരു മെഴുകുതിരിയുടെ സഹായത്തോടുകൂടിയാണ്. ഒരു മെഴുകുതിരിയും ഒരു തീപ്പെട്ടിയുമായിട്ട് ഇതിനുള്ളിലേക്ക് കടക്കുകയും മെഴുകുതിരിയിലെ തീയുടെ അളവിന്റെ വ്യതിയാനങ്ങൾക്കനുസരിച്ചിട്ടാണ് അവർ എത്രത്തോളം താഴ്ചയിൽ എത്തുന്നു എന്ന് കണക്കാക്കുന്നത്. ജാർഖണ്ഡിലെ ഗിരിദ, ഖകരമ തുടങ്ങിയുള്ള ജില്ലകളിൽ ഈ മൈക്ക എന്നുള്ള ധാതുവിനാൽ സമ്പന്നമാണ്. ഈ പ്രദേശത്ത് തന്നെയുള്ള സാന്താൽ എന്നുള്ള ഗോത്രവർഗക്കാരിൽ പൂർണ്ണമായിട്ടും എല്ലാ മനുഷ്യരും ഈ തൊഴിൽ തന്നെ ഏർപ്പെടുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ അനധികൃത ഖനനം ഇവിടെ നിരോധിച്ചുവെങ്കിലും ഇപ്പോഴും തൊഴിലില്ലായ്മയും പട്ടിണിയും ദാരിദ്ര്യവും മൂലം ഈ മനുഷ്യർ ഈ തൊഴിൽ ചെയ്യാനായി ദിവസവും പുറപ്പെടുന്നു. കുറഞ്ഞ പക്ഷം കുട്ടികളെങ്കിലും ഈ മേഖലയിൽ നിന്നുള്ള തൊഴിലെടുപ്പിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് കരുതി നിരവധി സംഘടനകളും അതുപോലെ സർക്കാരും ഇവിടെ ഇടപെടുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലപ്രദമാകുന്നില്ല. ഈ കഴിഞ്ഞ ജൂണിൽ മാത്രം NCPCR, അതായത് നാഷണൽ കമ്മീഷൻ ഫോർ പ്രൊട്ടക്ഷൻ ഫോർ ചൈൽഡ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നടത്തിയ ഈ പ്രദേശങ്ങളിലെ റെയ്ഡിൽ മാത്രം 75 തൊഴിലിടങ്ങളിൽ റെയ്ഡ് നടത്തുകയും അവയിൽ പലതിലും ജോലി ചെയ്യുന്ന കുട്ടികളെ കണ്ടെത്തുകയും ചെയ്തു. ഏകദേശം 250 FIR അവർ രജിസ്റ്റർ ചെയ്തു. ഇതിൽ പലതും അനധികൃതമല്ല, അധികൃതമായി തന്നെ, അതായത് നിയമ പ്രാബല്യത്തോടുകൂടി തന്നെ പ്രവർത്തിക്കുന്ന ഖനികളിൽ നിന്നാണ്. ഇത്തരത്തിൽ അനധികൃതമായി ശേഖരിക്കുന്ന മയക്ക അവർ ഇടനിലക്കാർ കൈമാറുന്നു. ഇടനിലക്കാർ പല കൈമറിഞ്ഞ് അത് വൻകിട കച്ചവടക്കാരിൽ എത്തിക്കപ്പെടുകയും അവിടെ നിന്നും രാജ്യത്തിന് പുറത്തേക്ക് ഇത് കയറ്റുമതി ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. ചൈനയിലേക്കാണ് ഇത് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്നത്. അവിടെ നിന്നും ഈ ഉൽപ്പന്നം മറ്റു ഉൽപ്പന്നങ്ങളായി മാറി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും
തുടങ്ങിയുള്ള രാജ്യങ്ങളിലുമെല്ലാം ഇത് മറ്റു രൂപത്തിൽ എത്തപ്പെടുന്നു. വൻകിട മുതലാളിമാർക്കും ഇടനിലക്കാർക്കും വലിയ മുതൽമുടക്കൊന്നും കൂടാതെ തന്നെ ഇത്തരത്തിലുള്ള ജനങ്ങളെ നിർബാധം ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ വലിയ ലാഭമുണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിപ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കുവാനുള്ള മറ്റൊരു കാരണം. വൻകിട സൗന്ദര്യവർത്തക ബ്രാൻഡുകളെല്ലാം ഇത്തരത്തിലുള്ള അനധികൃത ഖനനത്തിലൂടെ അതുപോലെ ബാലവേല ചെയ്യുന്ന മേഖലയിൽ നിന്നുമുള്ള ഇറക്കുമതി അവർ പരിപൂർണമായിട്ടും നിരുത്സാഹപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇറക്കുമതി ചെയ്യുന്നില്ല എന്ന് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അതല്ല സംഭവിക്കുന്നത്. ഇത്തരത്തിലുള്ള മേഖലയിൽ തന്നെയാണ് ഇപ്പോഴും ഈ സൗന്ദര്യവർത്തക ബ്രാൻഡുകളിലേക്കെല്ലാം മൈക്ക എത്തപ്പെടുന്നത്. മൈക്ക ശേഖരിക്കുമ്പോഴുണ്ടാകുന്ന രൂപകളുടെയും അപകടങ്ങളുടെയും അസുഖങ്ങളുടെയും ഇടയിൽ തീർത്തും ജീവിതത്തിലെ നിറമങ്ങിയ അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ ജീവിതമെന്ന് ഇതാണ് ഞങ്ങളുടെ വിധിയെന്ന് സ്വയം കരുതി ജീവിക്കുന്ന നിരവധി മനുഷ്യർ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ. പ്രകൃതിയിലെ ഭംഗിയുള്ള കാഴ്ചകളും അല്ലെങ്കിൽ വ്യത്യസ്തമായ അറിവുകളും മാത്രമല്ല നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്, സമൂഹത്തിലെ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളും ചില അവസരങ്ങളിൽ നമ്മളിവിടെ പങ്കുവയ്ക്കും. ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും. ബൈ ബൈ.